ഒന്നും ഇത് ഓർമ്മ ഉണ്ടാവില്ല. ഞാൻ ആട്ടി പിടിച്ചിട്ടായിരുന്നു മൂമ്മ തന്നിരുന്നത്. വടിയെടുത്തിട്ട് വരും, എന്നാലും ഓടും. ഓടിയാലും കുപ്പി ഞാനും കൂടി എൻ്റെ പിന്നാലെ കൂടും. എന്നിട്ട് ഇത് തന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ ഇതൊക്കെ മാറി നല്ല ചിരിച്ചിട്ട് ഇങ്ങനെ വരും. ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ തംബ്നെയിലും അതുപോലെ ഇൻട്രോ ഒക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഇന്നും ഒരു റെമഡിയാണ്, കഫക്കെട്ടിനുള്ള മരുന്നാണ്. അപ്പോൾ ഞാനല്ല കേട്ടോ, ഇമ്മൂമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ റാസിമോന് ചെറിയൊരു കഫക്കെട്ടും ചുമയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂമ്മ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ എനിക്ക് മരുന്നുണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയിട്ട് എന്തോ ഒരു ചെടിയൊക്കെ എടുത്ത് വരുന്നത് കണ്ടിരുന്നു. അപ്പം ഞാൻ വേഗം ഫോണിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പണ്ടുള്ളവരൊക്കെ ചെയ്തിരുന്ന റെമഡിയാണ് കേട്ടോ. ഞാനൊക്കെ ഒരുപാട് കുടിച്ചിട്ടുണ്ട് ഈ ഒരു കഫക്കെട്ട് വരുന്ന സമയത്തൊക്കെ. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന മരുന്നാണ്. പലർക്കും അറിയാണ്ടാകും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മോന് വല്ലാത്ത കഫക്കെട്ടുണ്ട്. അപ്പോൾ ഡോക്ടറേക്കൊക്കെ കൊണ്ടുപോകുമ്പോഴേക്കിന് സമയം ഒരുപാട് പിടിക്കില്ല. അപ്പോൾ പെട്ടെന്ന് ആ കഫക്കെട്ടൊന്ന് മാറി കിട്ടാൻ, ആ നെഞ്ഞിന്ന് ആ കഫൊന്ന് പോവാൻ ഈ കഞ്ഞിക്കൂർക്കൻ്റെ മരത്തുമെന്ന് ഒരു 5-6 ഇല എടുക്കുക. എന്നിട്ട് അതൊന്നും ഇങ്ങോട്ട് ചൂട് ഒന്ന് ചെറിയ ചൂട് തട്ടിച്ചിട്ട്, ആ ചൂട് തട്ടിക്കണ എന്തിനാണെന്ന് അറിയാം, അത് നീര് കിട്ടാനാണ്. അപ്പോൾ ആ ഒന്ന് ചൂട് തട്ടിച്ചു. ഇനി അതുകൊണ്ട് പുഴിഞ്ഞിട്ട് അതിൻ്റെ നീരുണ്ട് എടുക്കുക. ഒന്ന് ചൂടാക്കി വെക്കണം അല്ലേ? ചൂടാക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ ചൂടുണ്ടാകുക. അങ്ങനെ അതിൻ്റെ തുള്ളി കുറച്ച് മതി, കുട്ടിക്ക് കുടിക്കാൻ മതി. ഇതേമാതിരി പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ആ ചാറിൽ ഒരു തുള്ളി തേൻ വറ്റിച്ചിട്ട് കൊടുക്കുക. ചെറിയ കുഞ്ഞു കുട്ടിയാണെന്ന് വെച്ചെങ്കിൽ അതുകൊണ്ട് ചെറിയ ഒരു ഫില്ലറിന് 3 തുള്ളിയോ 4 തുള്ളിയോ കൊടുക്കുക. അപ്പം നിൽക്കും ആ കഫത്തിൻ്റെ ഉപദ്രവം. 6 വയസ്സായ കുട്ടിക്ക് വെച്ചെങ്കിൽ നല്ലോണം 2 സ്പൂണ് 2 സ്പൂണ് കൊടുക്കുക. അതിന് വയറ്റിനും നല്ലതാണ്, പുണ്ണിനും നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. ഇതൊക്കെ പയന്മാർ തന്നിരുന്ന മരുന്നാണ്. നല്ല ചെറുതേന്, എന്ത് തേനായാലും വേണം, തേനായിരിക്കണം നല്ല ശുദ്ധി ചെയ്ത നല്ല തേന്. 1 ടീസ്പൂൺ, ഒരു 1/2 ടീസ്പൂൺ കൂടി. അത് നല്ല എരിവുണ്ടാവേ. അപ്പം മോന് കുടിക്കണമെങ്കിൽ ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ കൊടുത്തിരുന്നത്, എല്ലാ മക്കൾക്കും ഇതന്നെ കൊടുത്തിരുന്നത്. അപ്പം ഇത് ഓർമ്മ ഉണ്ടാവില്ല. ഞാൻ ആട്ടി പിടിച്ചിട്ടായിരുന്നു മോമ്മ തന്നിരുന്നത്. വടിയെടുത്തിട്ട് വരും, എന്നാലും ഓടും, എൻ്റെ പിന്നാലെ കൂടും. എന്നിട്ട് ഇത് തന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും എൻ്റെ ഇതൊക്കെ മാറി നല്ല ചിരിച്ചിട്ട് ഇങ്ങനെ വരും. കുടിക്കൂലെന്ന് പറഞ്ഞിരിക്കും. തേനാണെന്ന് പറയുമ്പോൾ വേഗം കുടിക്കും. ഇതൊന്ന് കൊടുത്തു നോക്കട്ടെ. ഈ മരുന്ന് കുടിച്ചാൽ 10 രൂപ. എൻ്റെ കഫക്കെട്ട് മാറാൻ കേട്ടോ. ഡോക്ടർക്ക് നോക്കിയിട്ട് അങ്ങനെ കുറച്ചാൽ ഈ കഫക്കെട്ട് മാറി കേട്ടോ. മക്കൊക്കെ തന്നെ അമ്മ കുടിക്കുന്നു. എന്താണെന്നറിയോ, തേനും കേട്ടോ, മനസ്സിലായില്ലേ? കഞ്ഞിക്കൂർക്കൻ്റെ തേനും. ഇനി ഉമ്മ വേറെ മരുന്നും കൂടി നാളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൂടി കുടിച്ചിട്ടുണ്ടെങ്കിൽ തുള്ളി ചാടും. നല്ല രസമല്ലേ? എത്രയായിരുന്നു എൻ്റെ ഉമ്മ കുടിച്ചിരുന്നേ? ആദ്യം വടിയൊക്കെ എടുക്കണം കുടിക്കാനേ, പിന്നെ തേനാണ് എന്ന് പറയുമ്പോ കുടിക്കലോ. നല്ല കുട്ടിയാണ്, എനിക്കതൊന്നും വേണ്ടേ. എല്ലാരോടും പറയുന്നേ, ക്ലാസ്സിലൊക്കെ ചെന്നിട്ട് കുട്ടികളോടൊക്കെ പറയില്ല, എൻ്റെ ഉമ്മൂമ്മ തേനും കഞ്ഞിക്കൂർക്കണ്ട് നിന്റെ കഫക്കെട്ട് മാറിയെന്ന് കേട്ടോ. എനിക്ക് 10 രൂപ. ഇനി നാളെയും കുടിക്കണം. അമ്മാൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ടോ. അമ്മ മരുന്നുണ്ട് അമ്മാൻ്റെ അടുത്ത് കൊടുക്കണം കേട്ടോ. നാളെ രാവിലെ കുടിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. റാസിക്ക് എന്തായാലും നല്ല മാറ്റമുണ്ട് കേട്ടോ. ഒരു ദിവസം കുടിച്ചപ്പോൾ തന്നെ നല്ല മാറ്റമുണ്ട്. രാവിലെയും രാത്രിയായിട്ട് 2 തവണയായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല കുറവുണ്ട്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ എന്തായാലും എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. കാരണം പണ്ടുള്ളവരൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു റെമഡി തന്നെയാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് വിശ്വസിച്ച് കുടിക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു റെമഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.